എൻ്റെ എല്ലാ കൂട്ടുകാരെയും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാണ് കേട്ടോ. ഈ സുന്ദരി ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? എങ്കിലും ചില കൂട്ടുകാർക്കെങ്കിലും മനസ്സിലാവാത്തവരുണ്ടാവും. അപ്പോൾ ഇന്ന് അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഈ പ്ലാന്റിൻ്റെ കെയറിങ്ങും പോട്ടിംഗ് മിക്സും ഇതിന് കൊടുക്കുന്ന വളങ്ങളും എല്ലാം അടങ്ങിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ പ്ലാന്റിൻ്റെ പേര് വരുന്നത് എപ്പിഷ്യ എന്നാണ്. ഇതൊരു ലീഫി പ്ലാന്റും ആണ്, ഫ്ലവറിങ് പ്ലാന്റും കൂടിയിട്ടാണ്. ഇതുപോലെ ഇത് ഈ പ്ലാന്റുമിൽ നിറയെ ഫ്ലവേഴ്സ്, ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ഉണ്ടാവും. അതും തന്നെയല്ല, ഇതിൻ്റെ ലീഫിൻ്റെ നിറവ്യത്യാസം അനുസരിച്ച് ഇതിൻ്റെ ഫ്ലവറിനും കളർ വ്യത്യാസം വരും. ഇതിപ്പോൾ നല്ല ഒരു വൈറ്റും ഗ്രീനും മിക്സ് ആയിട്ടുള്ള ഒരു ലീഫാണ്. ഇത് വേറൊരു കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് ഒരു ലൈറ്റ് പിങ്കാണ്. അപ്പോൾ ഈ പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്നൊരു ഗാർഡൻ സെറ്റാക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഗാർഡൻ മനോഹരമാക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റും കൂടിയാണ് എപ്പിഷ്യ. പ്രത്യേകിച്ച് മറ്റുള്ള പ്ലാന്റ്സിനനുസരിച്ചിട്ട് നോക്കുവാണെങ്കിൽ ഒരുപാട് വളങ്ങളോ ഒരുപാട് കെയറിങ്ങോ അങ്ങനെ ഒന്നും വേണ്ട. ഈ പ്ലാന്റിന് എളുപ്പമാണ്. ഇത് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷനൊക്കെ വളരെ എളുപ്പം തന്നെയാണ്. ഇതുപോലെ ഈ ഒരു പ്ലാന്റ് മാത്രം മതി നമ്മളെ ഗാർഡൻ മനോഹരമാക്കാൻ. ഇതുപോലെ ഹാങ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് നമ്മളുടെ പൂന്തോട്ടം കാണാൻ. ഇതിൻ്റെ ഫ്ലവർ ഇല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ ഈ പ്ലാന്റിൻ്റെ ലീഫ് തന്നെ മതി നമ്മളെ ഗാർഡൻ മനോഹരമാക്കാൻ. ഇതുപോലത്തെ ചെറിയ കട്ടിങ്സ് മതി. നമുക്കിത് നിറയെ തൈ നമ്മളെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ ചെറിയൊരു കട്ടിങ്സ് ഇതുപോലെ ചെറിയൊരു പോട്ടിയിലാക്കിയിട്ട് ഏത് മണ്ണായാലും ഇതിന് പ്രശ്നമില്ല, ഏത് കാലാവസ്ഥയിലും ഇത് പിടിച്ചു കിട്ടും. ഇതുപോലെ ചെറിയൊരു പോട്ടിയിലാക്കിയിട്ട് പിടിപ്പിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മുറ്റത്ത് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിൻ്റെ പോട്ടി മിക്സ് ഞാൻ പറയാം. ഇതുപോലെ കട്ടിങ്സ് ഇതുപോലെ പിടിപ്പിച്ച് നമ്മൾ ഒന്ന് വേരൊക്കെ ഇറങ്ങി ഒരു മാസം എങ്കിലും കഴിഞ്ഞ ശേഷം നമ്മൾ ഇത് മറ്റൊരു ചട്ടിയിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ ചേർക്കുന്ന പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണും മണലും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടിയിലാക്കാണ് നമ്മൾ ഇത് മാറ്റുക. ഇതേപോലെ ഇങ്ങനത്തെ ഹാങ് ചെയ്യുന്ന പോട്ടിലാണ് ഇത് കൂടുതലും നമ്മൾ ഹാങ് ചെയ്തിടുന്നത്. ഇതുപോലുള്ള ചട്ടിയിൽ ഒരുപാട് മണ്ണിൽ നമ്മൾ ഇത് വെക്കില്ല. ഒരു ചട്ടിയിൽ ഒരു പകുതി അളവിലാണ് നമ്മൾ ഇത് എപ്പോഴും പിടിപ്പിച്ചെടുക്കുക. പിന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, നേരിട്ട് സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് നമ്മൾ ഈ പ്ലാന്റ് ഇടാറില്ല എന്ന് വെച്ചാൽ ഈ പ്ലാന്റിന് ചൂട് താങ്ങില്ല. ചൂട് തട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫെല്ലാം കരിഞ്ഞ് ആ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ വീടിൻ്റെ സൺസൈഡിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഷെയ്ഡുള്ളിടത്താണ് ഈ പ്ലാന്റ് കൂടുതലും നമ്മൾ ഹാങ് ചെയ്തിടേണ്ടത്. അതും തന്നെയല്ല, നേരിട്ട് മഴ കിട്ടുന്നിടത്തുനിന്ന് ഇത് മാറ്റിയിടണം. വെള്ളം ഇതിന് എപ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വെള്ളം ഡെയിലി ഒഴിക്കാൻ പാടില്ല. ഈ പോട്ടി മിക്സിന് എപ്പോഴും നമുക്കൊരു നനവുണ്ടാവണം. മണ്ണ് ഡ്രൈ ആകുമ്പോൾ മാത്രമേ നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇതിന് കൂടുതലും വളം ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, പോട്ടി മിക്സായിട്ട് ചാണകപ്പൊടി നമ്മൾ കൂടുതലിടും. അതുമല്ലാതെ പിന്നെ നമ്മൾ കൂടുതലും ലിക്വിഡ് വളങ്ങളാണ് ഈ പ്ലാന്റിന് കൂടുതലും നമ്മൾ ഒഴിക്കുക. പിന്നെ നമ്മൾ ഇത് ഹാങ് ചെയ്തിട്ടാണല്ലോ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, ഹാങ് ചെയ്തിടുന്ന പ്ലാന്റ്സുകൾക്കെല്ലാം നമ്മൾ കൂടുതലും ലിക്വിഡ് വളങ്ങൾ തന്നെയാണ് ഒഴിക്കേണ്ടത്. സവോള ഉള്ളി വേവിച്ച വെള്ളമോ അല്ലെങ്കിൽ എപ്സോം സാൾട്ട് ഏറ്റവും നല്ലതാണ് ഫ്ലവർ വിരിയാനും ഈ ലീഫിൻ്റെ ഭംഗി ഇതുപോലെ നിലനിൽക്കാനും. നല്ല ഒരു ഗ്ലൈസിങ്ങോട് കൂടിയിട്ട് ലീഫ് എപ്പോഴും നിലനിൽക്കാൻ എപ്സോം സാൾട്ട് വളരെ നല്ലതാണ്. എപ്സോം സാൾട്ട് ഒഴിക്കുകയെന്ന് വെച്ചാൽ 1 ലിറ്റർ വെള്ളത്തിൽ 1 സ്പൂൺ എപ്സോം സാൾട്ട് മിക്സ് ചെയ്തിട്ട് ഡൈലൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഒഴിക്കുക. വളരെ നല്ലതാണ്. ഫ്ലവർ നിറയെ ഉണ്ടാവാനും അതുപോലെ തന്നെ ഈ ലീഫിന് നല്ല ഒരു ഗ്ലൈസിങ് കിട്ടും അതൊഴിച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെള്ളം വളരെ ശ്രദ്ധിക്കണം. മണ്ണ് ഡ്രൈ ആയെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ എപ്പിഷ്യ സുന്ദരിയുടെ ചില കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. നാളെ മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.